മനുസൃഷ്യൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ് അല്ലേ, ഈസ്റ്റർ ആഘോഷങ്ങളും ഈസ്റ്ററിൻ്റെ ആ ഒരു എന്താ പറയുക. അപ്പോൾ ഇന്നെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ നമ്മൾ ബിഗ് ബോസ് സീസൺ 3 ശനി ഞായർ സംഭവങ്ങൾ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ഇപ്പുറത്ത് എപ്പോഴും ഒരാളുണ്ടാവാറുണ്ട്, ഇന്നില്ല. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ് ഞാനിപ്പോൾ ഈ ഒരു ഇതിൻ്റെ എൻ്റെ ഒരു അവലോകനം, ഞാൻ കണ്ട ആ ശനി ഞായറിലെ സംഭവങ്ങൾ പറയുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് ശങ്കരു ബീനയ്ക്കുന്നൊരു ഉദ്ഘാടനമുണ്ട് ഉണ്ടായിരുന്നു ഇടുക്കിയിൽ. അപ്പോൾ അതിന് അമ്മയ്ക്ക് കൂട്ടുപോയി കാണും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളുടെ പാർട്ണർ മനോജ് ഫിഷൻ്റെ പാർട്ണർ ഇന്നില്ലാത്തത്. അപ്പം വരുമ്പോൾ എന്തായാലും വൈകുന്നേരം സന്ധ്യയ്ക്കാവും. പിന്നെ ക്ഷീണിച്ച് യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വന്നിട്ട് പിന്നെ അന്നേരം പിടിച്ചിരുത്തി പാവത്തിനെ പിടിച്ചിരുത്തിയിട്ട് ചെയ്യുന്ന ശരിയല്ല. ഞങ്ങൾ ഭാര്യയ്ക്കും ഭർത്താവിനും ആകെ ഒരു ഇതല്ലേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കാൻ പാവം, അവൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ശങ്കുരുവിനെ സ്നേഹിക്കുന്നവർ, ശങ്കുരുവിനെ ഇഷ്ടപ്പെടുന്നവർ ഇന്ന് ശങ്കുരു ഇല്ല എന്ന് പറഞ്ഞ് എന്നോട് ദേഷ്യം തോന്നരുത്. ഓക്കെ, ശങ്കുരുവിൻ്റെ കസേര ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. അവനില്ലെങ്കിൽ എനിക്കും ഒരു ഉഷാറില്ല ഇതൊക്കെ പറയാനായിട്ട്, അതാണ് സത്യം. എന്നാലും പറയാണ്ട് പറ്റില്ല. നമ്മൾ ഇതിങ്ങനെ ഒരു സംഭവങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ പലരും എൻ്റെ അടുത്ത് പറയുന്നത് ഡെയിലി റിവ്യൂ ഇടണം, ഡെയിലി റിവ്യൂ ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് പറ്റുന്നില്ല, നമ്മൾ ചില തിരക്കുകൾ കാരണം പറ്റാത്തത് കൊണ്ടാണ്, ഒന്നും തോന്നരുത്. അതുമാത്രമല്ല, എനിക്കറിയാം ബിഗ് ബോസിൻ്റെ ഒരുപാട് റിവ്യൂസ് നമുക്ക് യൂട്യൂബിൽ അപ്പം തന്നെ മണിക്കൂറുകൾക്കകം തന്നെ വരുന്നുണ്ട്. അതൊക്കെ നല്ല റിവ്യൂസാണ്. എനിക്ക് അവരോടൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് അസൂയ തോന്നാണ്. നമ്മുടെ രേവതി, മൂപ്പൻസ്, ശരത്ത്, പിന്നൊരു ശബ്ദം മാത്രമുള്ളൊരു ഒരു ആളുണ്ട്, നല്ല ശബ്ദത്തിനൊരുടമയാണ് അദ്ദേഹം. ശബ്ദത്തിലൂടെ മാത്രം അദ്ദേഹത്തിൻ്റെ റിവ്യൂ. ഇതൊക്കെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നതാണ് അതൊക്കെ കാണുമ്പോൾ. അവരൊക്കെ നല്ല എന്താ പറയുക, നല്ല നന്നായിട്ട് പ്രസൻറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ അവരുടെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കത് പറ്റുന്നില്ല. നമ്മൾ ഈ ഒരു യൂട്യൂബ് രംഗത്ത് ഞാൻ വെറും ഒരു ശിശു മാത്രമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അവലോകനങ്ങളുടെയൊക്കെ ഇത് വരുമ്പോൾ നമുക്ക് അത്രയൊന്നും അവരുടെ അത്രയൊന്നും കഴിവും ഇതൊന്നുമില്ല. നമ്മളുടെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അതങ്ങനെ ഒന്ന് പറഞ്ഞു പോകുന്നുള്ളൂ. അതൊന്ന്. രണ്ട്, ഞാൻ ഇനി മുതൽ ഈ പ്രവചനങ്ങൾ നിർത്തി. കാരണം ഈ മനോസ് വിഷനിൽ എൻ്റെ അടുത്ത് പലരും പറയും യൂട്യൂബിലേക്ക് ഇന്ന ഈ നെഗറ്റീവ് കമൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട, നമ്മളത് അതിനെക്കുറിച്ച് ഓർത്ത് ബോധർ ചെയ്യരുന്ന് പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്, യൂട്യൂബേഴ്സ് നമ്മുടെ പരിചയമുള്ളവരൊക്കെ. അപ്പം ഞാൻ പക്ഷെ അവരോട് പറയുന്ന ഒരു കാര്യം എന്താ അറിയാമോ, എനിക്കത് ഇഷ്ടമാണ്. വിമർശനാത്മകമായിട്ടുള്ള കമൻറ്റുകൾ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൽ നമുക്ക് പറ്റുന്ന തെറ്റുകൾ, പിഴവുകൾ എല്ലാം അറിയാൻ പറ്റും ഇല്ലേ. അത് നല്ല സഭ്യമായ ഭാഷയിൽ നല്ല രീതിയിൽ അത് പറയുമ്പോഴാണ് അതിനൊരു വിലയുണ്ടാവുന്നത്. അല്ലാതെ അനാവശ്യമായ വല്ല പദപ്രയോഗങ്ങൾ തെറികളൊക്കെ ആയിട്ട് പറയുമ്പോൾ അതൊരു സുഖമില്ലാത്ത കാര്യമാണ്. പക്ഷേ പലരും എൻ്റെ ഞാൻ കണ്ടെടുത്തോളം കമൻറ്റുകളിൽ എല്ലാവരും വളരെ ഡീസൻ്റ് ആയിട്ടുള്ള, എനിക്ക് എന്ത് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു കാര്യം പറച്ചിലിന് എന്തൊക്കെ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ആ തെറ്റ് തിരുത്താനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടുത്ത് അതിൻ്റെ അകത്ത് ഒരു ആൾ എഴുതിയിരുന്നു, ചേട്ടാ ഈ പ്രവചനം വേണ്ട, ചേട്ടാ ഈ നടന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങാൻ വല്ല മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പൊങ്കാലിടാനായിട്ട് ആളുകൾ വരും. ശരിയാണ്, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ ആവശ്യമില്ലാത്ത എന്തിനാണ് നീയൊക്കെ പറയാൻ പോയത്? നീ ആര് പ്രവചനം നടത്താൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റ് മിസ്റ്റേക്ക് നമ്മുടെയാണ്. അപ്പം ഞാനതുകൊണ്ട് പ്രവചനം നിർത്തി. ഇനിയിപ്പോൾ ഇന്നോര് വരാൻ പോകണം, ഇന്നോര് ഔട്ടാവും, ആ ഒക്കെ പരിപാടിയൊന്നും നമ്മളിനി പറയുന്നില്ല. നമ്മളിനി ആ ഒരു സെക്ഷൻ തന്നെ നിർത്തിയാണ് ഉള്ള. ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ നമ്മുടെ കാഴ്ചപ്പാടിലൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നു, അത്രയേ ഉള്ളൂ. പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് പറയുന്നു, അല്ലാണ്ട് ആരെയും പാമ്പർ ചെയ്യാനോ ആരെക്കെതിരെ ആക്രമണം അഴിച്ചുവിടാനോ അല്ലെങ്കിൽ ഒന്നുമല്ല. അപ്പോൾ അതാണ് ഞാൻ ആദ്യമേ തന്നെ ആമുഖമായിട്ട് ഇക്കാര്യം പറഞ്ഞത്. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞവണ പറഞ്ഞതിൽ നോബി സന്ധ്യ പോകുന്നതാണ് പറഞ്ഞത്, പോകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ അന്ന് അവരുടെ ഒരു കാഴ്ചപ്പാടില്ല ആ ദിവസത്തെ. പിന്നീട് ദിവസങ്ങളിൽ നോബിയുടെയൊക്കെ നല്ലൊരു പെർഫോമൻസ് വന്നു. പിന്നെ സന്ധ്യയുടെയും നല്ലൊരു മിണ്ടാതിരിക്കലിൽ നിന്ന് മാറ്റം വന്നു. അതൊക്കെ അവർക്ക് വോട്ടിങ്ങിൽ ഒരുപാട് വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ ഭാഗ്യലക്ഷ്മി ചേച്ചി പോകുന്നുള്ളത് എല്ലാവർക്കും, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. അവർ തന്നെ പോകണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ് അതിൻ്റെ അകത്ത് നിന്ന്. വയ്യാതായി, അത്രത്തോളം കരച്ചിലും ബഹളവും പിഴിച്ചിലൊക്കെ ആയിട്ട്, ഭക്ഷണം കഴിക്കുന്നില്ല, സത്യാഗ്രഹം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഒരു ബിഗ് ബോസിൻ്റെ അകത്ത് ആ ഒരു മൂഡ് തന്നെ മാറും. അപ്പോൾ ഭാഗ്യലക്ഷ്മി ചേച്ചി പോയത് തീർച്ചയായിട്ടും ബിഗ് ബോസിലുള്ളവർക്കും ഭാഗ്യലക്ഷ്മി ചേച്ചിക്കും നല്ലത് തന്നെയാണെന്ന് ഞാൻ ചിന്തിക്കുന്നു.
എന്തിനാണ് ഈ സമ്മർദ്ദം അനുഭവിച്ച് അതിൻ്റെ അകത്ത് നിൽക്കുക പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. നമ്മൾ സമ്മർദ്ദം പാടില്ല, നമ്മളവിടെ പോരാട്ടമാണ് കാഴ്ചവെക്കേണ്ടത്. പോരാട്ടത്തിൽ നമുക്ക് തളർച്ച വന്നാൽ പിന്നെ അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഓരോ ദിവസവും നമുക്ക് ഓരോ നരകതുല്യമായിട്ട് ഫീൽ ചെയ്യുന്ന അവസ്ഥയാവും പിന്നെ. അപ്പോൾ അതുകൊണ്ട് പുറത്തുപോയ ഭാഗ്യലക്ഷ്മി ചേച്ചിക്ക് എന്തായാലും അഭിവാദ്യങ്ങൾ, മറ്റൊന്നും കൊണ്ടുമല്ല, ഭാഗ്യലക്ഷ്മി ചേച്ചിന് സമാധാനത്തോടെ വീട്ടിൽ ഇരിക്കട്ടെ, അതാണ് നല്ലത്. അപ്പോൾ ശനിയാഴ്ച അങ്ങനെ ഒരു സംഭവം നടന്നു. ഈസ്റ്റർ ആയതുകൊണ്ട് ആരുടെയും കണ്ണീർ വീഴേണ്ട, അല്ലെങ്കിൽ ആരെയും പുറത്താക്കി എന്നുള്ളത് വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കും ശനിയാഴ്ച തന്നെ ബിഗ് ബോസ് എവിക്ഷൻ വെച്ചത്. ലാലേട്ടൻ വന്നിട്ട് കഴിഞ്ഞ ആഴ്ച ഒരുപാട് സംഭവബഹുലമായ കാര്യങ്ങൾ നടന്നു. പക്ഷേ ലാലേട്ടൻ വളരെ സംയമനം പാലിച്ച് തന്നെയാണ് ലാലേട്ടൻ എല്ലാവരോടും പെരുമാറിയത്. ഞാൻ വിചാരിച്ചു പോളിഫിറോസിനെ എടുത്തിട്ട് അലക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും ഉണ്ടായില്ല. പ്രോമോ കണ്ടയിലൊക്കെ നമ്മൾ വിചാരിച്ചു എന്തൊക്കെയോ നടക്കാൻ പോകുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. ലാലേട്ടൻ അത് തന്മയത്തത്തോടെ തന്നെ അത് ഡീൽ ചെയ്തു അല്ലേ. പ്രത്യേകിച്ചും ചെറിയ വാർണിംഗ് പോലെയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നിർത്തി അങ്ങോട്ട് പോയത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഇതിപ്പോൾ വരുമോ എന്താണ് വന്നതാണെന്നുള്ളത്. പക്ഷെ ആരും പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. ശനിയാഴ്ച ആ രീതിയിലൊക്കെ അങ്ങനെ കാര്യങ്ങൾ പോയി. ഭാഗ്യലക്ഷ്മി ചേച്ചി ഔട്ടായത് മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഭാഗ്യലക്ഷ്മി ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ ഫിറോസ്, എനിക്കതിൽ പൊളിഫിറോസ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഇനി ഒരിക്കലും ചേച്ചിയെ ഞാൻ വേദനിപ്പിക്കില്ല. അത് അറം പറ്റിപ്പോയി, കാരണം പറഞ്ഞത് അറം പറ്റിപ്പോയില്ലേ, ഭാഗ്യലക്ഷ്മി ചേച്ചി പുറത്തുപോയി. ഈ പിന്നെ ഒരിക്കലും വേദനിപ്പിക്കുക എന്നുള്ളത് അവിടെ നടക്കുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും പൊളിഫിറോസിൻ്റെ ആ വാക്ക് അവന് സൂക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ്, അവന് സംരക്ഷിക്കാൻ പറ്റി. കാരണം ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ഇനിയൊരു വിഷയം വന്നാൽ ആ പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവൻ എന്നുള്ള ഒരു ഇതും കൂടെ അവന് വന്നേനെ. അപ്പോൾ അതുകൊണ്ട് എന്തോ അവൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം പോയത്. പിന്നെ പോകാൻ നേരത്ത് ഭാഗ്യലക്ഷ്മിയുടെ കാലൊക്കെ തൊട്ട് തൊഴുതു. എനിക്ക് തോന്നുന്നത് ഇവൻ ആ സമയത്തുള്ള ഇവൻ്റെ അറ്റാക്കുകളും കാര്യങ്ങളും ഉള്ളൂ, അല്ലാണ്ട് ഇവനൊന്നും മനസ്സിൽ സൂക്ഷിച്ചിട്ട് ആ വൈരാഗ്യത്തോടെ നിൽക്കുക എന്നുള്ളൊരു സംഭവമില്ല. അന്നേരം ഇവൻ എന്തൊക്കെയോ പെരുമാറുമ്പോഴുള്ള അവൻ്റെ, പലരും പറയുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച ഈ സൈക്കോ ആണോ ഇങ്ങേര്, ഇവനൊരു മാനസിക വിഭ്രാന്തി ഉണ്ടോ ഇവൻ്റെ ചേഷ്ടകളും മുഖഭാവവും കാണുമ്പോൾ. എന്നുവെച്ചാൽ അറ്റാക്ക് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു ഒരു ഭയങ്കര ഇങ്ങനത്തെ ഒരു ഒരു സ്വഭാവം, ഒരു മുഖഭാവമൊക്കെ ആണ് ഇവന്, നമുക്ക് തന്നെ പേടിയാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഇവനെ ഈ രീതിയിൽ ആളുകൾ കാണാം. പക്ഷെ എന്നിരുന്നാലും പ്രേക്ഷകർക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന സജ്ജനയാണ്. ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു ശക്തി, ഇവനെ അധികം ആളുകൾ വെറുക്കാതിരിക്കുന്നതും സജ്ജന കൂടെയുള്ളതുകൊണ്ട്, കാരണം ഇവരൊന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ അതൊരു വലിയ അനുഗ്രഹമാണ് സജ്ജന. അത്രത്തോളം ആ കുട്ടി ഇവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് പല രീതിയിൽ. അതിൻ്റെ ഒരു മാനസിക സംഘർഷം ആരെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതൊരു പാവം ഒരു ചിന്താവിഷ്ഠയായ ശ്യാമള, അല്ലെങ്കിൽ എന്ന് പറയുന്നത് ചിന്താവിഷ്ഠയായ സജ്ജനയാണ് ശരിക്കും ഇല്ലേ. ഈ ഭർത്താവ് എങ്ങനെയാവുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നൊരു ഭാര്യ. പക്ഷേ അവനൊരു ഗെയിമർ എന്നുള്ളവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവത്തിൽ അത് നമുക്ക് വിടാം. ഭാഗ്യലക്ഷ്മി ചേച്ചിയോടും അവൻ പറഞ്ഞു, അവനപ്പോൾ അവനവൻ്റെ ഇതായിട്ട് വേദനിച്ചെങ്കിൽ ഞാൻ ചേച്ചിയോട് മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവനവൻ്റേതായ ഒരു മനുഷ്യത്വം അവിടെ കാണിച്ചു. ആ ഒരു മുഹൂർത്തം നിറയാതെ നമ്മളുടെ കണ്ണുകളിലും ഒരു ഈറൻ അണിയിച്ചു എന്നുള്ളതാണ് സത്യം. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി ആ ഒരു മൂമെൻറ്റ്. ഭാഗ്യലക്ഷ്മി ചേച്ചി പറഞ്ഞല്ലോ, 10 വർഷത്തിന് ശേഷം എന്നെ കരയിപ്പിച്ചത് നിങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ അവൻ്റെ ഹൃദയം ഒന്ന് തേങ്ങിക്കാണും. അവനതറിയുന്നില്ല, അവനങ്ങനെ പറയുമ്പോൾ, ഒരു സ്ത്രീ പറയുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതായിരിക്കും പാവം. അപ്പോൾ ആ ശനിയാഴ്ചത്തെ സംഭവം അങ്ങനെയൊക്കെ കഴിഞ്ഞു. ശനിയാഴ്ച എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞായറാഴ്ചയാണ് എല്ലാവർക്കും ഈസ്റ്റർ. അപ്പോഴേക്ക് 50 എപ്പിസോഡിൻ്റെ ആഘോഷങ്ങളും കേക്ക് മുറിക്കലൊക്കെ ആയിട്ട് പിന്നെയാണ് ട്വിസ്റ്റ്. അപ്പം ഞാൻ ഇതിന് മുമ്പത്തെ പറഞ്ഞിരുന്നു, രണ്ട് പേര് വരും, രണ്ട് പുലികൾ അതിൻ്റെ അകത്ത് കയറുന്നു ഞാൻ പറഞ്ഞിരുന്നു. രണ്ട് പുലികൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അറിവിൽ എനിക്ക് കിട്ടിയതായിരുന്നു അത്, ഒരാണും പെണ്ണും. ഈ പെണ്ണ് രമ്യാണെന്നുള്ളത് എനിക്കറിയില്ല, അവരാ ക്വാറൻറ്റൈനിലാണെന്നറിയാം രണ്ടുപേര്. പക്ഷേ ഈ ആണ് വന്നിട്ടില്ല, ഇനിയിപ്പോൾ അടുത്തേലെങ്ങാൻ വരുമെന്നറിയില്ല. ഞാൻ പ്രവചനം നടത്തുന്നില്ല, വിട്ട് ആ കേസ് ഇട്ടു. രമ്യ പണിക്കർ വന്നു. ഈ രമ്യ പണിക്കർ വന്നപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കുറച്ച് റിവ്യൂസൊക്കെ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് എല്ലാവരും പറഞ്ഞത് ഫിറോസിനെ ടാർഗറ്റ് ചെയ്ത്, അതായത് ഫിറോസിനെ നോമിനേഷനിൽ എത്ര നോമിനേഷനിൽ വന്നാലും ഫിറോസിനെ ഔട്ടാക്കാൻ പറ്റില്ല. പ്രേക്ഷകർക്ക് അത്ര പ്രേക്ഷക പിന്തുണയുണ്ട് ബിഗ് ബോസിനറിയാം. പിന്നെ ഇവനെ മൂക്ക് കയറിടാൻ എന്താണ് മാർഗം? പിന്നെ അല്ലെങ്കിൽ റെഡ് കാർഡ് കൊടുക്കണം. പക്ഷെ റെഡ് കാർഡ് കൊടുത്ത് ഫിറോസിനെ പുറത്താക്കിയാൽ ബിഗ് ബോസിൻ്റെ വ്യൂവർഷിപ്പിനെ അത് ബാധിക്കും, ഭയങ്കരമായിട്ട് ബാധിക്കും. അതും അറിയാം ബിഗ് ബോസിന്.
പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഞാനിപ്പോൾ ഈ നോക്കിയപ്പോൾ ഈ രമ്യ പണിക്കരെ എന്തുകൊണ്ട് തിരികെ കൊണ്ടുവന്നു എന്ന് നോക്കാൻ വേണ്ടി രമ്യയുടെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കണ്ടു. പഴയത് ഹോട്ട്സ്റ്റാറിൽ പോയി ഞാൻ നോക്കി. അതിലൊക്കെ രമ്യയ്ക്ക് നല്ല രമ്യ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റൻ്റായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ നല്ലൊരു സംസാരത്തിലൊക്കെ ഒരു വളരെ ഇതൊക്കെ ഉണ്ട് അവർക്ക്. പക്ഷേ എന്താ നിർഭാഗ്യവശാൽ അവർ പോയതാണ്. ആക്ച്വലി അവർ പോകേണ്ട ആളായിരുന്നില്ല. മാർച്ച് 21 നിങ്ങൾ ഹോട്ട്സ്റ്റാർ ചെന്ന് നോക്കുക. മാർച്ച് 21 എലിമിനേഷൻ എവിക്ഷൻ എപ്പിസോഡിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഇവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ഇവരുടെ ഉള്ളിൽ കിടാത്ത കനൽ ഇങ്ങനെ കിടക്കുകയാണ്. അത് ഒരു പക്ഷേ അത് ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസിനോ തിരിച്ചറിയാൻ കഴിഞ്ഞു. കാരണം മറ്റുള്ള മത്സരാർത്ഥികൾ പോയപ്പോൾ ഉള്ള ഒരു മൂഡല്ല അത്. നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ആ പറയുമ്പോഴുള്ള ആ കണ്ണുകളിലുള്ള തീഷ്ണതയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇനി അവസാനമായിട്ട് ആരോടെങ്കിലും നിങ്ങൾ കൂട്ടുകാരോട് എന്തെങ്കിലും പറയാനെന്ന് വെച്ചപ്പോൾ വന്നപ്പോൾ എല്ലാവരോടും ഹായൊക്കെ പറഞ്ഞിട്ട് അനൂപിനെ നോക്കിയിട്ട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളന്ന് എന്നെ കിച്ചണിൽ കളിയാക്കിയില്ലേ, എൻ്റെ സൗണ്ടിൻ്റെ ശരിയല്ല, എൻ്റെ ഇങ്ങനെ ഇത് ശരിയല്ല. അപ്പോൾ അനൂപ് പെട്ടെന്ന് ഇങ്ങനെ അന്തിച്ചൊക്കെ ഇരിപ്പുണ്ട്. എന്താണ് സംഭവം? അത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, ഞാൻ എൻ്റെ ഒരു സർജറി കഴിഞ്ഞിരിക്കുകയാണ് എൻ്റെ വോയിസ്. അങ്ങനെ ഒരാളെ കളിയാക്കരുത്, ഒരാളുടെ ഇതിനെ കളിയാക്കരുത്, അത് തെറ്റാണത്. അത് നിങ്ങൾ കളിയാക്കരുത്. അതായത് ഉള്ളിൽ നല്ല പകയുണ്ട് അതിൽ രമ്യയ്ക്ക്. ഞാൻ പറയുന്ന വേറെ ഒന്നുമില്ല, രണ്ട് മതയാനകളെ ഒതുക്കാനായിട്ട് വന്ന പെൺപുലി, മുറിവേറ്റ പെൺപുലിയാണ് രമ്യ. ഒരു തർക്കവുമില്ല. ഇനി കണ്ടോ എന്തിന്? ഇന്നത്തെ പ്രോമോ തന്നെ കണ്ടില്ലേ, അടി തുടങ്ങി. ഫിറോസ്ക ഒന്ന് വന്നേന്ന് പറഞ്ഞിട്ടൊരു വിളിയൊക്കെ ഉണ്ടാവില്ലേ, ഒന്ന് വന്നേ. നിങ്ങൾ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോഴേക്കും ഫിറോസ്, നീ ഏത് മറ്റേ ബൈക്കാല് കീഴ്ക്കാൽ എന്തെങ്കിലും വന്നത് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫിറോസ്. ഇത് മാത്രമല്ല, ഈ രമ്യ എൻ്റർ ചെയ്തപ്പോൾ അനൂപിൻ്റെ മുഖത്തും ഒരു പ്രത്യേക മാറ്റം വന്നു. എന്നുവെച്ചാൽ എൻ്റെ ഈശ്വരെ, ഇത് പിന്നെയും വന്നു. ഫിറോസ് ഇതൊന്നും കാണിക്കാണ്ട് ചിരിച്ച് കളിച്ചൊക്കെ അവരെ സ്വീകരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫിറോസ് ഈ പറഞ്ഞ കാര്യമൊന്നും കാണിക്കില്ലല്ലോ. അത് ചില സിറ്റുവേഷനിലല്ല അവൻ്റെ പവർ വരുന്നത്. അല്ല ശങ്കരു, ചുമ്മാ ചോദിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. രമ്യയെ ഇറക്കിയിരിക്കുന്നത് ശരിക്കും നല്ല കളികൾക്ക് വേണ്ടി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് റിവ്യൂസ് കണ്ടപ്പോൾ അവരൊക്കെ പറഞ്ഞൊരു കാര്യം, രമ്യ ഇത് ഒരുമാതിരി കളിപ്പിക്കലായിപ്പോയി, എന്തിനാണ് രമ്യ ഇറക്കിയത് എന്നൊക്കെയുള്ളൊരു ഒരു വിമർശനങ്ങളൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു, രമ്യ തന്നെയാണ് ഇതിന് ആപ്റ്റ്. കാരണം ഈ ഫാമിലി മൊത്തം അറിയാവുന്ന ആളാണ് രമ്യ. പുറത്തു നിന്ന് കാണുന്നതല്ല, അകത്ത് നിന്ന് കളിച്ച്. ഇനി രമ്യ ചില കാര്യങ്ങളായിട്ട്, രമ്യ ടി വി കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നതിൽ എനിക്ക് അത്ര എനിക്ക് അറിയില്ല കേട്ടോ, അത്ര യോജിപ്പില്ല. ടി വി കണ്ട് കാണും, പല സംഭവങ്ങളും കാണണമല്ലോ. കണ്ടാലല്ലേ ഇതിൻ്റെയൊക്കെ ഒരു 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 തിളപ്പങ്ങോട്ട് ഉള്ളിൽ കയറിയിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ രമ്യ കണ്ട് കാണുമായിരിക്കാം, അത് ഇല്ലെന്നങ്ങനെ പറയാൻ പറ്റില്ല. ഒരു 14 ദിവസം ക്വാറൻറ്റൈൻ നമ്മൾ നോക്കുക, മാർച്ച് 21 മുതൽ 14 ദിവസം ക്വാറൻറ്റൈനിൽ ഒരാളെ ഇരുത്തിയിട്ട് വീട്ടകത്തേക്ക് വിടാൻ പറ്റുള്ളൂ. അതൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് 14 ദിവസം കൃത്യമായിട്ട് തന്നെ അവരിരുന്നിട്ടുണ്ട് ക്വാറൻറ്റൈനിൽ. അപ്പോൾ ഇനി കളികൾ വേറെ ലെവൽ, വേറെ ഒന്നും പറയാനില്ല, കണ്ട് തന്നെ അറിയണം. ഇതിൽ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൻ്റെ ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ, പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്ന് ഇനി ആരും ഫിറോസിനെ അറ്റാക്ക് ചെയ്യാൻ വലിയ കാര്യമായിട്ടില്ല. ആകെ ഡിംപൽ ബാൽ എന്തെങ്കിലുമൊക്കെ പോറ്റ എന്നൊക്കെ പറഞ്ഞ് പോ എന്നൊക്കെ പറഞ്ഞ് പോകുന്നല്ലാണ്ട് വേറെ അങ്ങനെ ആരുമില്ല. സന്ധ്യയും അത്ര ഇതൊന്നും ഇല്ല, അത് പോറ്റ. ആണുങ്ങളുടെ സൈഡിൽ നിന്ന് ആകെയുള്ള അനൂപം, റംസാൻ അല്ലെങ്കിൽ സായി, ഇപ്പോൾ കിട്ടുന്ന ഫിറോസൊക്കെ ഉണർന്നു തുടങ്ങിയെങ്കിൽ പോലും അത്ര പവർഫുൾ എന്ന് പറയാൻ അപ്പോഴും ഇല്ല. ഫിറോസിനെ ഒന്ന് വീഴ്ത്താൻ, ഒന്ന് അടിപതറിക്കാൻ പറ്റിയ ആരുമില്ല, ആണുങ്ങളിലുമില്ല പെണ്ണുങ്ങളിലുമില്ല. അപ്പോൾ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന രമ്യ വേറെ ലെവലാക്കുക, ഒരു തർക്കവുമില്ല. ഇത് കയ്യാങ്കളിയിലേക്ക് ഒരിക്കലും പോകില്ല. ഫിറോസിനി എന്തൊക്കെ ചെയ്താലും കൈവയ്ക്കില്ല അവൻ. അവൻ നല്ല ബോധമുണ്ട് അതിനെക്കുറിച്ച്. ലാലേട്ടൻ പറഞ്ഞില്ല, നിങ്ങളെതിരെ പിടിച്ചു മാറ്റാൻ നിൽക്കണേ, അവർ തല്ലട്ടെ, തല്ലുമ്പോഴല്ലേ നമുക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. തല്ലില്ല, എല്ലാവരും ഇങ്ങനെ ഈ മറ്റേ ഇത് മുടക്കി ഇങ്ങനെ നിൽക്കുന്നല്ലാണ്ട് തല്ലില്ല ആരും. അപ്പോൾ പിടിച്ചു മാറ്റാൻ ചെല്ലണ്ട, എല്ലാവരോടെ കൈ കെട്ട് നോക്കി നിന്നാൽ മതി, വേറൊന്നും ചെയ്യണ്ട. ആ ഇവരെ കഴിയട്ടെ, അതൊരു രസമാണ്. ഇനിക്ക് പോകണം, ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിൽ അങ്ങനെയൊക്കെ ആയിരിക്കും, എല്ലാവരും മാറി അവിടെ ഇരുന്നുകൊണ്ട് ചായയൊക്കെ കുടിച്ച് ആസ്വദിക്കും. എവിടം വരെ പോകുന്നു നോക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി തിങ്കൾ മുതൽ ആരംഭിക്കാൻ പോകുന്ന, ഇന്ന് മുതൽ ആരംഭിക്കാൻ പോകുന്ന ഈ പട്ടപ്പുറപ്പാടുകൾ
പൊറിഞ്ചു മറിയം ജോസ് സിനിമ മാറിയിരിക്കും മിക്കവാറും. പൊറിഞ്ചു മറിയം ജോസ് അതുമാതിരി ഏതാണ്ട് ഇനി ബിഗ് ബോസ് മാറാൻ പോവാണ്. കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കും അനൂപും അതുപോലെ രമ്യയും നമ്മുടെ പോളിഫിറോസും. ഇതിൻ്റെ ഇടയിൽ കിടന്ന സജന എന്ന് പറഞ്ഞ കൊച്ച് അനുഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല. അപ്പോൾ വേറെ ഒന്നുമില്ല, ഞാൻ ഈ ശനിയും ഞായറും കണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. ഞാൻ വേറെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ വാക്കുകളിലൂടെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ വേദനുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുമാത്രമല്ല എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നോട് പറയണം കേട്ടല്ലോ. അതിലൊന്നും ഒരു മടിയും വിചാരിക്കേണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ഒരു ആൽബം റിലീസായിട്ടുണ്ട്, കേരളം എൻ്റെ കേരളം, നല്ല പാട്ടാണ്, നല്ല മാള് മാളവിക നന്നായിട്ട് പാടി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കണ്ടാൽ കുട്ടിക്ക് നല്ലൊരു പ്രോത്സാഹനമായിരിക്കും, അതൊന്ന് വിജയിപ്പിക്കണം. വേറൊന്നുമില്ല, ചങ്കരുവായിട്ട് അടുത്ത റിവ്യൂവിന് ഞാൻ വരാം. ചങ്കരുവേ, എൻ്റെ ചങ്കരു, എൻ്റെ പ്രതിനിധിയായിട്ട് എനിക്ക് കസേര വെച്ചേക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനിയൊന്നുമില്ല. പാട്ടൊക്കെ ശങ്കുരു ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു മൂഡില്ല, അതുകൊണ്ടാണ്. ബൈ. തിങ്കൾ മുതൽ ഇനി അടി ആരംഭിക്കാൻ പോവാണ്. അടിയുടെ പൂരമായിരിക്കും. മനോജ് കൃഷ്ണ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം, ഷെയർ ചെയ്യണം. മാക്സിമം ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പിന്തുണകളും നൽകണം. ഇനി റിവ്യൂ മാത്രമല്ല, പല പല പാചകങ്ങളും പല പല വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. ഓക്കെ, നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത്. എന്നും അത് കൂടെ ഉണ്ടാവണം, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ഈ ചാനലിൻ്റെയും ഒപ്പം. താങ്ക് യു.